അഖിലേ കിട്ടി, സാധനം കിട്ടിയടാ. കിട്ടി. കിട്ടിയോ? അല്ല നീ എന്തെടുക്കുവാ? രണ്ട് കരിക്കിടാൻ വേണ്ടി കേറിയതാ. ഈ തെങ്ങിലോ? ആ എന്താ? അത് വിട്, നീ വന്നേ. ഇത് കണ്ട ടൈം ട്രാവൽ ചെയ്യാൻ പറ്റിയ വാച്ചാ. ടൈം ട്രാവലോ? ആ, ഇത് വെച്ച് നമ്മൾ ആദ്യം എങ്ങോട്ടാ പോന്നേ? പണ്ടെന്നെ ഫിസിക്സിന്റെ എക്സാമിന് തോപ്പിച്ച ഒരാളുണ്ട്. ഏത്? നമ്മുടെ സാറാ? സാറല്ല, ഐസക് ന്യൂട്ടൻ. ബാ പോവാം. ഇതെവിടാ? അങ്കിളെ, നമ്മുടെ ഈ ന്യൂട്ടന്റെ വീടാണ്. ന്യൂട്ടന്റെ വീട് ഏത് ന്യൂട്ടൺ? വട്ട ന്യൂട്ടൻ. ഓ, go straight then slide left. ആ നോണ്ടാ, ന്യൂട്ടൻ നമ്മ കാടി കളക്കുന്നതാ. ഇവിടെ പശുവൊക്കെ ഉണ്ടോ? ആ കാടുകാരികളാ. ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. ഇതെന്താ വേവാത്തത്? തീ കത്തിച്ചിട്ടില്ലല്ലേ? ഓ, തീപ്പെട്ടി എവിടെ? തീപ്പെട്ടി. ഇവർക്ക് വട്ടാന്നാ തോന്നുന്നത്. അമ്മച്ചി, ന്യൂട്ടൻ ഉണ്ടോ? ന്യൂട്ടൻ. ഇതേതാ ഈ വധൂരികള്? ന്യൂട്ടനെ കാണണല്ലേ? കാണിച്ചേരാ. ഞാനൊരു 5 ഇക്വേഷൻ അങ്ങോട്ട് തരും. അത് കാണാതെ പഠിച്ച് കേൾപ്പിച്ചാ കാണിച്ചേരാ. സബാഷ്, തിരിച്ചു പോ. എന്റെ പൊന്നമ്മച്ചി, നിങ്ങളുടെ മോനും കൂട്ടുകാരും ഉണ്ടാക്കി വെച്ച് പഠിക്കാൻ പറ്റുന്നത് ഞാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് ഇങ്ങോട്ടുമായി മറ്റടുത്ത് പെട്ടി അടിക്കില്ല. ന്യൂട്ടൻ എവിടാന്ന് പറഞ്ഞുതരാ. ലോ ഓഫ് ഇനേർഷ്യോ? ഈ പെണ്ണുമുള്ള ഞാനിന്ന് കൊല്ലും. മാറി. പെട്ടെന്ന് വാ. അങ്ങനെ തലയിൽ ആപ്പിള് വീഴുന്നതിന് മുമ്പ് നമുക്ക് തടയണം. അങ്ങനെ ഓടിയോ. ആക്ഷൻ ബോംബ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇക്വേഷൻ കണ്ടുപിടിച്ചാണല്ലോ. അല്ല വേണ്ട, വലിയ മാറ്റമായി പോകും. ചേട്ടാ, എന്നാൽ ഈ ആപ്പിൾ എന്റെ തലയിൽ എങ്ങനെ വീണു? ഓടി വായി. ഇതെന്തുകൊണ്ട് വീണു? പണ്ട് എന്റെ അച്ഛൻ താഴോട്ട് ചാടിയപ്പോ എന്റെ അച്ഛന്റെ ആത്മാവാണ് മുകളിലോട്ട് പോയത്. എന്നാലും എന്തുകൊണ്ട് വീണ്? മരത്തിന്റെ കീഴിൽ ഇരുന്നോണ്ട് വീണ്. ഇങ്ങോട്ട് എണ്ണിക്ക്. No, something wrong. കിണ്ടി ഇങ്ങോട്ട് എണ്ണിക്ക്. എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചു? യോ, മാമൻ ഒന്നുമില്ല. മാമൻ എണീറ്റ് ഇങ്ങോട്ട്. ചിന്തിക്കില്ല. ഒന്നുമില്ല. എന്റെ പൊന്നി മാമ, ചിന്തിക്കല് ഒന്നുമില്ല. മാമൻ ഒന്നുമില്ല. ചൂടുവെള്ളത്തിൽ കുളിച്ച എല്ലാം ഈ മുടിയൊക്കെ വെട്ടി നമുക്കൊന്ന് കുളിക്കാം. മാറും കേട്ടോ. ഒന്നുമില്ല. ആപ്പിൾ തിന്നു. ഒന്നുമില്ല. തല വീട് ഇതുപോലെ തല വീഴുന്നല്ല. തിന്നോ. ആ, അത്രേ ഉള്ളൂ. Something wrong. ഒന്നുമില്ല. Yes, അമ്മ, കുരുത്ത. യോ അമ്മേ, ചുമ്മാ പറയല്ലേ. Come on, yes. അമ്മ, come on, കുരുത്ത, come on. എനിക്ക് കണ്ടുപിടിക്കണോ? അതിന് കൂറ ആപ്പിളൊന്നും വീണാൻ പറ്റത്തില്ല. വേറെ സാധനം അത് വീണ ഞാൻ കണ്ടുപിടിക്കാൻ പറ്റും. പിടിക്കാം. ന്യൂട്ടനെ കണ്ടുപിടിപ്പിക്കാം. ന്യൂട്ടൻ മാമ ഇവിടെ നിക്കണേ. ഞാൻ ഇങ്ങനെ തന്നെ നിക്കണേ. ഇവിടെ നിന്നോണേ. ഇപ്പൊ കണ്ടുപിടിക്കാം കേട്ടോ. കഴിച്ചോണ്ടിരുന്ന കേട്ടോ. ഇങ്ങനെ മാറിക്കട്ടെ. താങ്ക് യു. എന്തോ പറ്റിയ ഒരു കണ്ടുപിടുത്തത്തിന് മണ്ടക്കേ തേങ്ങ വീണതാ. അയ്യോ, നീ അടുത്ത എങ്ങോട്ടാ പോണ്ട? ഫിൽറ്റർ ഇട്ട് എന്നെ പഠിച്ച ഇൻസ്റ്റാഗ്രാമിനോട് പ്രതികാരം വീട്ടണം. ഇതിന് സുക്കർണൻ അടുത്ത് പോവാം. സുക്കർണൻ. അപ്പം പോവാം. സുക്കർണന്റെ സ്ഥലമാണല്ലോ. തൂണ്ട് സുക്കർണൻ. സുക്കർണ ബാ. അണ്ണോ, എന്തുവാ പരിപാടി? സുക്കർണോ, മക്കളെ, ഞാൻ പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള പരിപാടിയില്ല. കൊള്ളാലോ. എന്തുകൊണ്ടാ സ്റ്റാർട്ടപ്പിന്റെ പേര്? അയ്യോ മക്കളെ, അത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് ഒഫീഷ്യലാണ്. ഓ, ഒഫീഷ്യല്. നമ്മക്കറിയാം കേട്ടോ. ഫേസ്ബുക്ക് എന്നല്ലേ? ഫേസ്ബുക്ക്. അയ്യോ, എങ്ങനെ അറിഞ്ഞു? ലീക്കായോ? ഞാൻ അവർക്ക് പറഞ്ഞില്ലല്ലോ. നമ്മളതൊക്കെ അറിഞ്ഞു. അണ്ണാ, ആർക്ക് വേണ്ടിയാ തുടങ്ങുന്നേ? Only for യൂത്തന്മാർ. Good vibes only. അണ്ണാണ്ട് ഉള്ള കാര്യം പറയല്ലോ. അണ്ണ ഇപ്പൊ എന്റെ ഫേസ്ബുക്ക് കൊടുത്തു യൂത്തന്മാർക്ക് വേണ്ടി. പക്ഷെ ഇത് കുറച്ചു കഴിയുമ്പോഴേ യൂത്തന്മാരൊക്കെ അങ്ങ് മാറും. പിന്നെ കിളവന്മാര് മാത്രം കിളവൻ ബുക്കാവും. അറിയാവോ? ഇത് പറഞ്ഞേക്ക്. ഇത് കഴിഞ്ഞിട്ട് അണ്ണാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം മേടിക്കും. ഒരു സാധനം വരും. എന്നിട്ടാണ് റീൽസ് തുടങ്ങും. റീൽസ് അത് വീഡിയോ ഇടും. കേസാവും, വഴക്കാവും, അടിയാവും. എന്തിനാണ് അങ്ങനെ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അണ്ണനെ വല്ല വേറെ പണി നോക്കിക്കൂടായോ?
അയ്യോ അത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടാവോ? അണ്ണ അണ്ണന് പറ്റിയൊരു കിടുക്കാച്ചി പണി ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്കറിയാം. ചായ കാപ്പി വട ചായ ജിഞ്ചർ ചായ മസാല ചായ കാപ്പി വട ചായ അണ്ടോ നമ്മൾ പറഞ്ഞ ബിസിനസ് എങ്ങനെ ഉണ്ട്? പൊളിച്ചില്ലയോ? എടാ മക്കളെ, നിങ്ങൾ പറഞ്ഞ പരിപാടികളെ നല്ല വിജയം ഭയങ്കര കച്ചവടം. ഡെയിലി 1000 രൂപ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ എന്റെ ഭാഗ്യമേ കേട്ടോ. പിന്നെ നമ്മൾ അപ്പോഴേ പറഞ്ഞില്ലയോ ഇതെന്തായാലും രക്ഷപ്പെട്ടു നിങ്ങൾ പറഞ്ഞ പോലെ. ഞാൻ സൈഡായിട്ടൊരു സൈഡ് ബിസിനസ് പോലെ ഫേസ്ബുക്ക് തുടങ്ങിയാലോ ഒരു പ്ലാൻ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങടുത്തെ എടാ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പോയാലും വേറെ ആപ്പ് വരും. അതെങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ തടയും? അതിനൊരു മാർഗം ഉണ്ട്. എന്തുവാടാ? ഫോൺ കണ്ടുപിടിച്ചവനെ ഗ്രഹാംബലിനെ. നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത. കഞ്ചാവ് അടിച്ച അബോധാവസ്ഥയിലായിരുന്ന 2 യുവാക്കൾ ഐൻസ്റ്റീന്, സുക്കംബർഗ്, ഗ്രഹാംബൽ എന്നീ 3 പേരുകൾ ആരോപിച്ച് വീട്ടിലെ അച്ഛനെയും കൊച്ചച്ഛനെയും കുഞ്ഞമ്മയും വരെ തല്ലിക്കൊന്നു.